കീ ഫോബ് എടുത്തിട്ട് ഇവിടെ ടാറ്റയുടെ ലോഗോ ഉള്ള പോർഷൻ്റെ ഇവിടെ വളരെ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ, സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക. വളരെ ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പോർഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഉണ്ട്. ഈ ബാറ്ററിയുടെ ഒരെൻഡിൽ, അതായത് ഈ ലോക്ക് ഇല്ലാത്തൊരെൻഡ്, നമുക്കിവിടെ ഒരു എംറ്റി സ്പേസ് ഉണ്ട്. ഈ കോർണർ ഇവിടെ, ഈ ഔട്ട് സൈഡ് ഈ കോർണറിൽ പതുക്കെ ഇങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാറ്ററി ഈ ലോക്കിൽ നിന്ന് വിടിയിക്കാൻ പറ്റും. ലോക്കിൽ നിന്ന് വിടിച്ചിട്ട് ബാറ്ററി പുറത്തേക്ക് ഊരിയെടുക്കുക. ബാറ്ററി പുറത്തേക്ക് ഊരിയെടുത്താൽ ഇതിൻ്റെ നമ്പർ വന്നിട്ട് CR2032. മിക്കവാറും എല്ലാ ഷോപ്പുകളിലും വാങ്ങിക്കാൻ കിട്ടും. CR2032 ബാറ്ററിയുടെ നമ്പർ. ഈ ബാറ്ററി തിരിച്ചിടാൻ നേരത്ത് ഇതേപോലെ തന്നെ ഇത് വെച്ചിട്ട് ഈ ലോങ്ങസ്റ്റ് പൊസിഷൻ്റെ അവിടേക്ക് ബാറ്ററി ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അകത്തേക്ക് വീഴുകയും ചെയ്യും. അതിന് ശേഷം ഇവിടെ 2 ലെഗ്സ് ഉണ്ട്. ഈ വീതി കൂടിയ ഭാഗത്ത് 2 ലെഗ്സ് ഉണ്ട്. ഈ 2 ലെഗ്സ് ആദ്യം ഇതിനകത്തേക്ക് ഇപ്പുറത്തെ വശത്തേക്ക് ഇൻസെർട്ട് ചെയ്യുക. ഇതിലേക്ക് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്തിട്ട് ഈ എൻഡ് പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് അടയ്ക്കുകയും ചെയ്യാം. ഇത് വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ.